അല്ലേ ആപ്പിളുകൾ ഉണ്ടായി നിൽക്കുന്നത് കൊണ്ടല്ലേ. ആരും ഇപ്പോൾ കഴിക്കാനില്ല ആപ്പിളുകൾ. നല്ല പിങ്ക് ലേഡി ആപ്പിളാണ്. ഇതൊക്കെ ആപ്പിളുകളാണ് കേട്ടോ. കുറച്ചുള്ളിൽ ഉണ്ടായിരുന്നു. കുറേ പൊട്ടിച്ചു, കുറേ എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ കൊടുത്തു. കണ്ടില്ലേ, ഈ നിലത്ത് വീണ് കിടക്കുന്ന ആപ്പിൾ കണ്ടാൽ നിങ്ങൾക്ക് പേടിയാവും. ഞാനൊന്നും പുറക്കാറില്ല, ആരും കഴിക്കാറില്ലേ, ഒക്കെ വീണ് കിടക്കണേ. മാങ്ങ പഴുത്ത് വീണ് എടുക്കില്ലേ, അതുപോലെ നല്ല രസമായിട്ടുള്ള ആപ്പിളാണ്. നല്ല കളറായിരിക്കും, കളറും നല്ല മധുരവും. ക്രിസ്പി എന്ന് പറയില്ലേ, ക്രിസ്പി ടൈപ്പിലുള്ള ആപ്പിൾ. ഇനിയിപ്പോൾ ഇതേ നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ നാട്ടിൽ പോകണം. അപ്പോൾ ഇതാരും പൊട്ടിക്കാനുണ്ടാവില്ല. ഒരു അയൽവാസിക്ക് ഞാൻ പുറത്ത് പൊട്ടിച്ചാൽ മതി, അവർ വന്ന് ഇത് പൊട്ടിച്ച് കഴിച്ചിങ്ങായി. ഇല്ലെങ്കിൽ ഇവിടെ വീണിങ്ങനെ പോവും. അല്ല, ഇനി ഇതാണ് പെയർ എന്ന് പറയുന്നത്, പെയേഴ്സ് എന്ന് പറയും. PEARES. നിറച്ചുണ്ടായി, ഇത് ഒടിയാറായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കയറ് വെച്ച് കെട്ടിയിരിക്കുന്നു. നിറച്ച് ഇതൊന്നും ഉണ്ടായി കിടക്കണേ, കൊല പോലെ ഇങ്ങനെ. മാങ്ങ ഇങ്ങനെ കൊല കുത്തി കിടക്കില്ലേ, ഇതുപോലെ ഉണ്ടായി വീണ് എടുക്കുക. 2 പെയർമാരാണ്. ഇതിൻ്റെ അടുത്ത് കാണിച്ചു തരാം. നിറച്ച് ഒക്കെ ഉണ്ടായി ഇങ്ങനെ യാറായി നിൽക്കണം. നമുക്ക് നിറച്ചുണ്ട് കേട്ടോ. ഒരു 10-500 നിലയുണ്ട്. അടുത്ത ആപ്പിൾ ഇതാണ്. ഇത് വലുതായി. ഇത് നല്ല സ്വീറ്റ് ആപ്പിളാണ്. ഇത് വലുതായി വരുന്നുള്ളൂ. ഇത് ഏറ്റവും അവസാനം വിളയുന്നത്. പിന്നെ ഇതെൻ്റെ റെഡ് ഒനിയൻ. ഇതാണ് അതിൻ്റെ വിത്ത്. ഇതുമ്പോൾ തന്നെ നമ്മൾ അടുത്ത കൊല്ലത്തേക്കുള്ള റെഡ് ഒനിയൻ്റെ വിത്തുകൾ ഉണ്ടാക്കുക. ഇത് ഓരോന്ന് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ഇത് പൊലിക്കാറായി. ഒരാഴ്ച കഴിഞ്ഞ് പൊലിക്കാം. സ്വീറ്റ് കോണ്, ചോളം ആയി വരുന്നു. ഒക്കെ പൂവിട്ട് എല്ലാതും ആയി വരുന്നു. നാട്ടിലേക്ക് പോകുന്നു. എന്താ ചെയ്യുക, ഇത് മുഴുവനും ചോളമാണ് ഇവിടെ നട്ട് വച്ചിരിക്കുന്നത്. ഉണ്ടോ? പിന്നെ ഇതാണ് ഈ ഒനിയൻ കണ്ടുണ്ടോ നിങ്ങളുടെ അടിയിൽ? ഇത് വലിക്കുമ്പോൾ ഇങ്ങനെ വലിക്കണം. വലിപ്പിൻ്റെ സമയമാകുമ്പോൾ. പിന്നെ ഇതാണ് നമ്മുടെ പൊമഗ്രാനൈറ്റ്, മാതള നാരങ്ങ പൂവിട്ട് വരുന്നു. ഗ്രേപ്സ് കണ്ടില്ലേ, ഗ്രേപ്സ് ആയി വരണുള്ളൂ. ഇത് ആവണമെങ്കിൽ സെപ്റ്റംബർ അവസാനം ആകുമ്പോഴേക്കും ഇത് പഴുക്കാൻ തുടങ്ങുള്ളൂ. റെഡ് കളറാവും. അപ്പോൾ ഇതാണ് എൻ്റെ മുന്തിരിത്തോട്ട്. ഒക്കെ ഇങ്ങനെ നിറച്ചുണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. തോറുണ്ടായിന്ന് വെച്ചാൽ ഇത് അറ്റം വരെ ഞാൻ പന്തലിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇതിനുള്ളിൽ മുഴുവനോ മുന്തിരിയാണ്. ഈ പോലെ ഒരു 100-400 കിലോ മുന്തിരി കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. എല്ലാവരോടും പറഞ്ഞു വെച്ചിട്ടുണ്ട്, മുന്തിരി ആയി കഴിഞ്ഞാൽ വന്ന് പൊട്ടിച്ചോളമെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിറച്ച് മുന്തിരി. ഇതൊക്കെ ഇങ്ങനെ ഇനി വലുതാവും. ഒരു മാസം കഴിഞ്ഞാൽ നല്ല വലിയ കായായി, പൊട്ടിക്കിൻ്റെ പ്രായമായി. അത് കഴിഞ്ഞാൽ നമ്മൾ കമ്പം തേയിലൊക്കെ പോയി കാണില്ലേ, അതുപോലെ ഇങ്ങനെ കൊല പോലെ നിറച്ച് മുന്തിരി എന്ന് പറഞ്ഞാൽ ഇത്രയും മുന്തിരി. ഞാൻ അടുത്ത് ഇതിപ്പോൾ വലുതായി വരണുള്ളൂ. അത് കാരണം അത് ക്ലിയറായിട്ട് കിട്ടാത്തത്. ഞാൻ നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഒന്ന് എടുത്തു എന്ന് മാത്രം വീഡിയോ കാണിച്ചു തരാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ വരെയാണ് നമ്മൾ. അപ്പോൾ ഇവിടുന്ന് ഞാൻ അറ്റത്തുനിന്ന് കാണിച്ചു തരാം. നമ്മുടെ CCTV നമ്മളിങ്ങനെ വെച്ചിട്ട് അറ്റം വരെ ഇതിൻ്റെ പന്തലിട്ടിരിക്കുന്നത്. ഇതുപോലെ ഇരുമ്പിൻ്റെ തൂണ് വെച്ചിട്ടാണ് ഞാനിത് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഇത് അങ്ങനെ വീഴുന്നില്ല. അതുപോലെ കണ്ടോ, അറ്റം വരെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ എൻ്റെ ആപ്പിളും പ്ലമ്മും ഒക്കെ കണ്ടു കഴിഞ്ഞില്ലേ. പുല്ല് വെട്ടണം. നാളെ പൂപ്പും പുല്ല് വെട്ടി റെഡിയാക്കി വെക്കണം. പിന്നെ പ്ലമ്മൊക്കെ ഉണ്ടായി കഴിഞ്ഞു. എന്നാലിഞ്ഞ് പറഞ്ഞതല്ല ബാക്കി മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലമ്മ്. ഇത് പഴുക്കാറാവണുള്ളൂ. നല്ല മധുരമാണ്. നല്ല മധുരം എന്ന് പറഞ്ഞാൽ സൂപ്പർ മധുരമായിട്ടുള്ള. ഇത് മാത്രമേ അവസാനം ഉണ്ടാവും. ഈ ഇതുമത്തേക്ക് ഉണ്ടായി കഴിഞ്ഞല്ല പ്ലമ്മും. ഇതാണ് ബീട്രൂട്ട് എന്ന് പറഞ്ഞ സാധനം. ബീട്രൂട്ട് കണ്ടിട്ടില്ലേ നിങ്ങൾ? വലിക്കാറായിട്ടുണ്ട്. ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് വലിക്കുക. ഇത് കേടാവില്ല, ഇത് മണ്ണിൻ്റെ അടിയിൽ കിടന്നുള്ളൂ. അറ്റം വരെ ബീട്രൂട്ട് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതെ തക്കാളിയൊക്കെ ആവണുള്ളൂ. അതിങ്ങനെ എടുക്കണം. അതൊക്കെ ആയി വരണം. പിന്നെ നമ്മുടെ നാട്ടിലെ മത്തങ്ങ
മത്തങ്ങയല്ല, ഇവിടുത്തെ സ്വീറ്റ് എന്താ പറയുക, ബട്ടർ സ്ക്വാഷ് എന്ന് പറയും. എല്ലായിടത്തും ഇഷ്ടംപോലെ മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്. മുഴുവനും മത്തങ്ങ പടർത്തി വിട്ടിട്ടിരിക്കുന്നത് ഇവിടെ മുഴുവനും. നിങ്ങൾക്ക് വലിയ ഇത് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കും മത്തങ്ങ ഇവിടുത്തെ നീണ്ടിട്ട്. പിന്നെ മുളകൊക്കെ കണ്ടില്ലേ, മുളക് ഉണ്ടായിരുന്നു ഇവിടെ. പലതരത്തിലുള്ള വെറൈറ്റി മുളകുകൾ. ഇതൊക്കെ നമ്മൾ പോണ നേരത്തേക്ക് പഴുക്കുക. അങ്ങനെ ഈ ഗോർജിറ്റ് അടുത്തത് വെള്ളരിക്കാന്ന് പറയുന്നത്. ഇത് കുറേ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുറേ കൊടുത്തു കഴിഞ്ഞ ആൾക്കാർക്ക്. ഇതാണ് എൻ്റെ കൃഷിയിടം, കണ്ടില്ലേ. ഇത്രയും സ്ഥലം എനിക്ക് പിന്നീടുണ്ട്. അപ്പോൾ ഇതിന് നാളെ പോകുന്ന മുമ്പ് പുല്ലൊക്കെ വെട്ടി റെഡിയാക്കണം. ഓക്കെ.